കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ കുളത്തിൽ വെള്ളം നിറഞ്ഞ് കുറച്ച് മീനുകളെയൊക്കെ നമുക്കിതിനകത്ത് നഷ്ടമായിരുന്നു. കണ്ടിന്യൂസ്ലി മഴ പെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ മീനുകൾ ഇതിൽ നിന്ന് കുറച്ച് ചാടിപ്പോയത്. അപ്പോൾ നമ്മുടെ കേരള അക്വ എന്നുള്ള യൂട്യൂബ് ചാനലിൻ്റെ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ മഴക്കാലത്ത് ചെറിയൊരു മുൻകരുതലാണ് നമ്മൾ പറയണത്. ഈ കുളത്തിൽ എനിക്ക് കഴിഞ്ഞ ദിവസം ഒരുപാട് മീനുകൾ നമുക്ക് നഷ്ടമായിരുന്നു. കാര്യം എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ കുളം നിർമ്മിക്കുന്ന സമയത്ത് ഇതിനകത്ത് ഓവർഫ്ലോ സെറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഓവർഫ്ലോ സെറ്റ് ചെയ്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു മഴയൊക്കെ ചാടി വെള്ളമൊക്കെ നിറഞ്ഞാലും നമ്മുടെ മീനുകളൊന്നും ഒഴുകി പോകില്ല എന്ന് വിചാരിച്ചായിരുന്നു. കാരണം ഇതിനു മുമ്പും ചെറിയ മഴയൊക്കെ പെയ്യുമ്പോഴും നമ്മുടെ ഓവർഫ്ലോ സെറ്റ് ചെയ്ത അതേ ലെവലിൽ തന്നെ നമ്മുടെ കുളങ്ങളിൽ വെള്ളം കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കിടക്കുന്ന സമയത്ത് നമ്മൾ വിചാരിച്ചു അത് എത്രയേ പറ്റുള്ളൂ എന്ന് വെച്ചാൽ, നമ്മൾ വലിയ മഴ പെയ്തപ്പോഴൊന്നും നമ്മൾ കുളത്തിലേക്ക് വന്ന് നോക്കിയില്ലായിരുന്നു. പക്ഷേ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് പല സ്ഥലങ്ങളിലൊക്കെ വെള്ളപ്പൊക്കത്തിൻ്റെയൊക്കെ ഒരു രീതിയിൽ തന്നെ വെള്ളം കയറിയ സമയത്ത് കണ്ടിന്യൂസ്ലി നമുക്കൊരു മൂന്ന് ദിവസം വരെ എപ്പോഴും മഴ പെയ്യുന്നൊരു സമയമുണ്ടായിരുന്നു. അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഈ കുളം നിറഞ്ഞ് മീനുകൾ കുറേയൊക്കെ നമുക്ക് ഒഴുകിപ്പോയി. കാരണം ഈ വെള്ളത്തിക്കടയൊക്കെ മീനുകൾ നമ്മൾ കണ്ടതിനൊക്കെ പിടിച്ചിട്ടു. പക്ഷേ അത് പറ്റിയതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഓവർഫ്ലോ സെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ ഇടയ്ക്ക് വന്ന് നോക്കാതിരുന്നത്. കാരണം മഴ കണ്ടിന്യൂസ്ലി പെയ്യുന്ന സമയത്തൊക്കെ. അപ്പോൾ ഈ ഓവർഫ്ലോ, ഈ കാണുന്ന ഓവർഫ്ലോയാണ്, നിങ്ങൾ നോക്കിയേ കാണാം. മഴ പെയ്ത് തീർന്നിട്ട് കുറച്ച് നേരമായി, ഓവർഫ്ലോ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അത് കുറച്ച് വെള്ളത്തിന് അടിയിലാണ്. അപ്പോൾ ഇനി മഴ പെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഓവർഫ്ലോയിനേക്കാളും മുകളിലേക്ക് വെള്ളം കഴിഞ്ഞ് ഇത് കവിഞ്ഞ് പോവും നമ്മുടെ പോണ്ടിൽ. ഇത് ഈ ഓവർഫ്ലോ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന്, നമ്മൾ പായലൊക്കെയുള്ള കുളം ആയതുകൊണ്ട് ഈ ഓവർഫ്ലോയുടെ, ഇപ്പോൾ ഈ ഓവർഫ്ലോയുടെ എന്ത് ചെയ്യാൻ കാണിച്ചുതരാം. ഈ കാണുന്നതാണ്, ഇത് വെള്ളത്തിനടിയിലാണ്, പക്ഷേ ഒട്ടും വെള്ളം തന്നെ വരുന്നില്ല. ഇപ്പം ഇങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഈ പ്രശ്നം നേരിടേണ്ടി വരുന്നത്. അങ്ങനെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ പായൽ ഇരിക്കുകയാണ്. ഈ പായൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ നമ്മുടെ ഓവർഫ്ലോയിക്കൂടെ വെള്ളം പോവില്ല. വെള്ളം പോകാണ്ട് വരുമ്പോൾ നമ്മുടെ മഴക്കാലത്ത് നല്ല ശക്തിയായിട്ട് മഴ പെയ്യുന്ന സമയത്ത് നമ്മുടെ കുളം നിറഞ്ഞു പോകും. അങ്ങനെ നിറഞ്ഞു പോകുമ്പോൾ മീനുകൾ ആ കൂട്ടത്തിൽ ഒഴുകിപ്പോകാനുള്ള ചാൻസ് നല്ല രീതിയിലുണ്ട്. അപ്പോൾ നമ്മൾ ആ സൈഡ് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തു. ഇപ്പോൾ വെള്ളം വരുന്ന ഒരു ഫോഴ്സ് ഞാൻ കാണിച്ചുതരാം ആ ഓവർഫ്ലോയിക്കൂടെ. അപ്പോൾ ഇത്രയും വെള്ളം നമുക്ക് ഓവർഫ്ലോയിക്കൂടെ വരുന്നുണ്ട്. ഇത് നമ്മൾ ഇതേ ലെവലിൽ തന്നെ ഇരുന്നാർന്നേ, നമ്മൾ ഈ പായൽ ക്ലീൻ ചെയ്ത് കൊടുത്തപ്പോഴാണ് ഇത്രയും വെള്ളം ഇതിനകത്തു നിന്ന് വരുന്നത്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ പായലൊന്ന് ഓവർഫ്ലോയുടെ സൈഡിൽ കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഒന്നിൽ കൂടുതൽ ഓവർഫ്ലോ ഒരു കുളത്തിൽ സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഞാനിപ്പോൾ ഈ കുളത്തിൽ അങ്ങനെ പറ്റിയതുകൊണ്ട് ഒരു ഓവർഫ്ലോയും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഓവർഫ്ലോയിൽ കൂടെ കൃത്യമായിട്ട് വെള്ളം പോകുന്നുണ്ട്. ഇതാണ് ഓവർഫ്ലോ, മറ്റൊരു സ്ഥലത്താണ് ഇട്ടിരിക്കുന്നത്. കാണിച്ചുതരാം, ഇത് മറ്റൊരു ഓവർഫ്ലോയാണ്. അപ്പോൾ പായൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ നമ്മുടെ ഓവർഫ്ലോയിക്കൂടെ വെള്ളം മൊത്തം നിറഞ്ഞ് നമ്മുടെ മീനുകൾ മൊത്തം ഒഴുകി പോകുന്നൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ കണ്ടിന്യൂസ്ലി നമ്മുടെ ഫാമിൽ ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഓവർഫ്ലോയുടെ കാര്യം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ ഞാൻ മൂടിയിട്ടുള്ള ഈ ടാങ്കുകളാണെങ്കിൽ പോലും ഇതിനകത്ത് ഞാൻ ഓവർഫ്ലോ സെറ്റ് ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ഈ കുളത്തിലെ കുറച്ച് മീനുകളെ നമുക്ക് നഷ്ടമായി. അതുപോലെ തന്നെ ഞാൻ എമറാൾഡ് ഗ്രീൻ എന്ന് പറഞ്ഞ ഒരു മീനിൻ്റെ കുറച്ച് കുഞ്ഞുങ്ങൾ അവിടെ ഒരു കുളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ആ കുളത്തിൽ ശക്തിയായിട്ട് മഴവെള്ളം ചാടി ശരിക്കും കവിഞ്ഞു പോയായിരുന്നു. ഓവർഫ്ലോ അതിൽ പായൽ കയറിയിരുന്നുണ്ട്. നമുക്കതിനകത്ത് പകുതിയോളം കുഞ്ഞുങ്ങളെ നമുക്കതിനകത്ത് നഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ തൊട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. കാരണം ഇനിയും വരും ദിവസങ്ങളിൽ നമ്മുടെ മഴയും കാറ്റും ഒക്കെ ഒരുപാട് ഉണ്ടാവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ മഴയും കാറ്റൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ ഓടി ആരും ഇതുപോലെ തുറസ്സായിട്ടുള്ള സ്ഥലങ്ങളിലേക്കൊന്നും ഓടി ആരും ചെല്ലരുത്. കാരണം ഇതുപോലെ മരവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല കാറ്റൊക്കെ വീശുവാണെങ്കിൽ തന്നെ നമുക്ക് നമ്മുടെ സേഫ്റ്റിക്ക് തടസ്സമായിരിക്കും. കാരണം നമുക്ക് നമ്മുടെ ശരീരമാണ് ആദ്യം നോക്കേണ്ടത്, നമ്മുടെ സേഫ്റ്റി, അതിനുശേഷം മീനെ നോക്കിയാൽ മതി. കാരണം എന്ന് വെച്ചാൽ ചില ഈ സമയം കുറച്ച് നാൾ മുമ്പ് വരെ വാർക്കപ്പുറത്ത് നിന്ന് അതുപോലെ തന്നെ ഇലക്ട്രിക് ഷോക്ക് ഏറ്റൊക്കെ കുറച്ച് പേര് ഒരാൾ മരിച്ചു എന്ന് ഒരു വാർത്തയിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ വാർക്കപ്പുറത്ത് നിന്ന് മീനിൻ്റെ വെള്ളം മാറ്റുന്ന സമയത്ത് കാല് വഴുതി വീണ് ഒരാൾ മരിച്ച വാർത്തയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടോ? അതുപോലെ അതുകൊണ്ട് ആരും ഓടി, ഇപ്പോൾ മഴയാണ് പോലും, മീൻ പോകണമെന്നുണ്ടെങ്കിൽ മീൻ പൊക്കോട്ടെ, നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ സേഫ്റ്റിയാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. അതിനുശേഷം മാത്രം എല്ലാവരും മീനിൻ്റെ കാര്യങ്ങളിലേക്ക് നോക്കുക. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഈ ഓവർഫ്ലോയുടെ കാര്യം പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇങ്ങനെ മെയിനായിട്ടും ഈ പ്രശ്നം അഭിമുഖീകരിക്കേണ്ടി വരുന്നത് പുറത്ത് തുറസ്സായിട്ടുള്ള സ്ഥലങ്ങളിൽ മീൻ വളർത്തുന്ന ആളുകൾ, ഫ്രിഡ്ജ് ബോക്സിലോ അല്ലെങ്കിൽ നനയാത്ത അക്വേറിയങ്ങളോ വളർത്തുന്ന ആളുകൾക്ക് ഇതൊരു പ്രശ്നമായിട്ട് വരില്ല. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ചാനലിൻ്റെ പ്രത്യേകത ലോ കോസ്റ്റ് ഫാമിങ്ങിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം ഏറ്റവും കുറഞ്ഞ ചിലവിൽ ആർക്കും തുടങ്ങാവുന്ന രീതിയിൽ, അങ്ങനെ കുറഞ്ഞ ചിലവിൽ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ആ പ്രശ്നങ്ങൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിച്ചാൽ മാത്രമാണ്
നമുക്ക് വലിയ നഷ്ടങ്ങളില്ലാണ്ട് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാൻ പറ്റുള്ളൂ. അതുപോലെയാണ് നമ്മുടെ ചില ഓടുകളൊക്കെ വല്ലാണ്ട് മണ്ണൊക്കെ സൈഡിൽ നിന്ന് ഒലിച്ചു പോയി കഴിയുമ്പോൾ ഓടുകൾ ഇങ്ങനെ നമ്മുടെ ഈ കുളം ഉണ്ടാക്കുന്ന ഓട് വെച്ചിട്ടാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് കാണിച്ചിട്ടുണ്ട്. അപ്പം ഒരുപാട് വെള്ളമൊക്കെ ചാടി മണ്ണൊക്കെ കുഴഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഓടുകളൊക്കെ മറിഞ്ഞു പോകാനൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള കല്ലുകളൊക്കെ കയറ്റി കുറച്ച് മണ്ണൊക്കെ ഇട്ട് നമ്മുടെ സൈഡും റെഡിയാക്കി എടുക്കണം. അതും നമുക്ക് നേരിടേണ്ടി വരുന്ന മറ്റൊരു പ്രശ്നമാണ്. മഴക്കാലത്ത് പ്രധാനമായിട്ടും നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മഴവെള്ളം വീഴില്ലാത്ത കുളങ്ങൾക്കൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും നമുക്കിവിടെ ഇല്ല. കാരണം വലിയ കാറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ പടതയ്ക്കൊന്നും കുഴപ്പങ്ങളൊന്നുമില്ല. ഒരു തുള്ളി വെള്ളം പോലും നമ്മുടെ കുളത്തിലേക്ക് ചാടുന്നില്ല. അങ്ങനെയുള്ള വേറെ പ്രശ്നങ്ങളൊന്നും ആ കുളങ്ങൾക്കൊന്നുമില്ല. ഈ കുളങ്ങൾക്കാണ് നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവരും കൃത്യമായിട്ട് ശ്രദ്ധിക്കുകയും നമുക്ക് വലിയ നഷ്ടങ്ങളില്ലാത്ത രീതിയിലേക്ക് നമുക്ക് ഈ മഴക്കാലത്ത് ഫാം നിലനിർത്തിക്കൊണ്ട് പോവുകയും ചെയ്യാം. പിന്നെ വെള്ളപ്പൊക്കമോ അല്ലെങ്കിൽ പ്രളയങ്ങളോ ഒക്കെ നേരിടുന്ന ഒരു സ്ഥലത്താണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നമുക്ക് മീനുകളൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇങ്ങനെയുള്ള കുളങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ മീനുകൾ ഇപ്പോൾ ഒരു വളരെയധികം ഒരുപാട് വെറൈറ്റി മീനുകളൊക്കെ വളർത്തുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ മീനെ മറ്റൊരു സ്ഥലത്ത് അന്വേഷിച്ച് നടക്കേണ്ട ഒരു അവസ്ഥ വരാതെ അതിനകത്ത് കുറച്ച് ഒരു ബ്രൂഡ് സ്റ്റോക്കിനെ നിങ്ങൾ എപ്പോഴും സേഫായിട്ട് കീപ്പ് ചെയ്ത് വയ്ക്കുക. അല്ലെങ്കിൽ വെള്ളം കയറില്ലാത്ത സ്ഥലത്തോ അതല്ലെങ്കിൽ നമുക്ക് കുറച്ച് മാറ്റി വയ്ക്കുക ചെയ്യാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ വെള്ളപ്പൊക്കമൊക്കെ കഴിഞ്ഞ് അതല്ലെങ്കിൽ വെള്ളപ്പൊക്കം കയറാതിരിക്കട്ടെ, വെള്ളം വന്ന് ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കട്ടെ, മഴവെള്ളം കയറുന്ന സ്ഥലത്താണെന്നുണ്ടെങ്കിൽ നിങ്ങളതുപോലെ കുറച്ച് മാറ്റി വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മുടെ ഫാം വലിയ നഷ്ടങ്ങളൊന്നും അല്ലാത്ത രീതിയിൽ മീൻ കുഞ്ഞുങ്ങൾക്കൊന്നും വലിയ ബുദ്ധിമുട്ടുകളോ ചത്തുപോകാതിരിക്കാനൊക്കെ ആയിട്ടുള്ള മുൻകരുതലും കാര്യങ്ങളൊക്കെ എടുക്കുക. അപ്പോൾ നമുക്ക് നഷ്ടങ്ങൾ കുറച്ചുകൊണ്ട് ഫാം മുന്നോട്ട് കൊണ്ടുപോകാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനലിലെ വീഡിയോസ് കൃത്യമായിട്ട് കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.